Tension full stop. Celebration non-stop. Fantasy Park Malambura Palakkad. അടുക്കള ടോപ്പാക്കാൻ Topline. Topline Kitchenware, the cooking specialist. എല്ലാവരെയും രക്ഷിച്ച വള്ളം അങ്ങനെ റോഡ് സൈഡിൽ കിടക്കുന്നത് കണ്ടപ്പോൾ വല്ലാതെ വിഷമം തോന്നി. ആ വള്ളം ഏറ്റെടുത്ത് സംരക്ഷിച്ചാൽ എന്താണ് എന്നൊരു ചിന്ത വന്നു. കൊല്ലംവാടി അവിടുത്തെ മത്സ്യത്തൊഴിലാളികളാണ് ആദ്യമായിട്ട് രക്ഷാപ്രവർത്തനത്തിന് കോഴഞ്ചേരിയിലേക്ക് വന്നത്. എവിടാണ് കിണർ, എവിടാണ് മതിൽ ഒന്നും അറിയത്തില്ല. അവർ ചെല്ലുന്നതിനും ഇട്ടിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വള്ളം ഡാമേജ് ആയത്. വെള്ളം എത്രത്തോളം ഹൈറ്റിലാണ് പൊങ്ങിയത്, ആ ഹൈറ്റിലാണ് ഈ വള്ളം വെച്ചിരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിൽ ഏറ്റവും മുമ്പിൽ നിന്ന മത്സ്യത്തൊഴിലാളികളെ കേരളത്തിന്റെ ദൈവങ്ങൾ നമ്മൾ വിശേഷിപ്പിക്കുമ്പോൾ അവരെക്കുറിച്ച് നാളത്തെ തലമുറ അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയത്. 2018 ആഗസ്റ്റ് 14 രാത്രി 10 മണിയായപ്പോഴത്തേക്ക് വെള്ളം കോഴഞ്ചേരിയിലേക്ക് വരികയാണ്. ആ സമയത്താണ് കൊല്ലത്തു നിന്നും ഈ കോഴഞ്ചേരിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി, ഇപ്പോഴും അത് പറയുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് തുടുക്കുകയാണ്, മത്സ്യത്തൊഴിലാളികളെ വരുന്നു. 218 വീടുകളെയാണ് ആ സമയം രാവും പകലും ഇല്ലാതെ ഇറക്കി സുരക്ഷിത സ്ഥാനത്തെത്തി. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം 3 ദിവസം അവർ ആഹാരം കഴിച്ചിട്ടില്ലെന്നുള്ളത്, പട്ടിണിയായിരുന്നു. ഈ വെള്ളവുമായി വന്ന ആ മത്സ്യത്തൊഴിലാളികളെ കോഴഞ്ചേരിക്ക് ഒരിക്കലും മറക്കാനൊക്കത്തില്ല. 2018 പ്രളയകാലത്ത് ഒരുപാട് കുടുംബങ്ങളെ രക്ഷിച്ച ബോട്ടാണ് സെന്റ് ആന്റണീസ് എന്ന് പറയുന്ന ബോട്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആറന്മുള കോഴഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിലാണ്. ആ കാലഘട്ടത്തിൽ അത് റിപ്പയർ ആയപ്പോൾ ആ ബോട്ട് കൊല്ലത്തുനിന്ന് വന്ന മത്സ്യത്തൊഴിലാളികൾ തിരികെ കൊണ്ടുപോയില്ല. 2018 എന്ന് പറയുന്ന സിനിമയിൽ മേരിമാത എന്ന ബോട്ട് സംരക്ഷിച്ചു വെക്കുന്ന ഒരു കാര്യം കാണിക്കുന്നില്ലേ? ശരിക്കും ഇത്തരത്തിൽ സ്മാരകങ്ങളാക്കുന്ന ബോട്ടുകൾക്ക് പിന്നിലൊരു കഥയുണ്ട്. ഈ സെന്റ് ആന്റണീസിന്റെ പിന്നിൽ 200ഓളം കുടുംബങ്ങൾ അധികം ഉണ്ടെന്നാണ് അറിയുന്നത്. ആ കഥ തേടിയിട്ടാണ് നമ്മൾ കോഴഞ്ചേരി വന്നേക്കുന്നത്. 2018 ആ പ്രളയത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ നിന്ന ആളാണ് റോയ് ഫിലിപ്പ് സാറ്. ഇന്നിപ്പോൾ ഇത് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്. ശരിക്കും അന്നത്തെ ഒരു അനുഭവം പറയും. ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം കൊണ്ടാടാൻ വേണ്ടിയിട്ട് സ്കൂള്, കോളേജ്, ക്ലബ്ബുകൾ എല്ലാം അതിൻ്റെ തിമിർപ്പിൽ, അതിൻ്റെ സന്തോഷത്തിൽ നിൽക്കുമ്പോഴാണ് 2018 ആഗസ്റ്റ് 14 രാത്രി 10 മണിയായപ്പോഴത്തേക്ക് വെള്ളം കോഴഞ്ചേരിയിലേക്ക് വരികയാണ്. ആദ്യം മുത്തൂറ്റ് ഹോസ്പിറ്റൽ ഓപ്പറേഷൻ തിയേറ്റർ വരെ ഫുള്ളായി നിറഞ്ഞു. അത് കഴിഞ്ഞ് കോഴഞ്ചേരി ടൗണിലേക്ക് കയറി കംപ്ലീറ്റ് 15 ആയപ്പോഴത്തേക്ക് കോഴഞ്ചേരി ടൗൺ ഫുൾ വെള്ളമായി കഴിഞ്ഞു. ഈ കാണുന്ന ഹൈറ്റിൽ വെള്ളമായിരുന്നു. ഈ കാണുന്ന ഹൈറ്റിൽ 15 ആയപ്പോഴത്തേക്ക് ഈ കാണുന്ന ഹൈറ്റ് വെള്ളമായി കഴിഞ്ഞു. എന്ത് ചെയ്യണമെന്ന് ആർക്കും ഒരു ഇതില്ല. കളക്ടറേറ്റും ഇവിടുന്ന് എല്ലാം ചർച്ചകളും മീറ്റിങ്ങുകളും നടക്കുകയാണ്. ആ സമയത്താണ് കൊല്ലത്തു നിന്നും ഈ കോഴഞ്ചേരിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി, ഇപ്പോഴും അത് പറയുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് തുടുക്കുകയാണ്, ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരു കൂട്ടരും നമ്മുടെ തൊഴിലാളികളെ, മത്സ്യത്തൊഴിലാളികളെ വരുന്നു. അവർ വന്ന് ചെങ്ങന്നൂർ ആറന്മുള ഏകദേശം വന്നിട്ട് ഇത് ബോട്ട് ഇറക്കി കോഴഞ്ചേരിയിലേക്ക് വരികയാണ്. കോഴഞ്ചേരി വരുമ്പോൾ 218 വീടുകളെയാണ് ആ സമയം ഈ 17, 18, 19 3 ദിവസങ്ങളായിട്ട് രാവും പകലും ഇല്ലാതെ ഇറക്കി സുരക്ഷിത സ്ഥാനത്തെത്തി. അത് 20, 25 വെള്ളം താണു. പക്ഷേ വെള്ളം താണു കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ വലിയ പ്രോബ്ലങ്ങളായി. സ്ലഡ്ജ് കൊണ്ട് വീടുകളെല്ലാം നിറഞ്ഞു. അതിൻ്റെ കൂടെ ഈ വള്ളക്കാർ പ്രവർത്തിച്ചു. അതാണ് ഏറ്റവും വലിയത്. അതുകൂടെ ആ സ്ലഡ്ജ് കോരാനൂടെ ഇവർ സഹായിച്ചു. അത് കഴിഞ്ഞ് അവർ പോകുമ്പോൾ എല്ലാവരും കൂടെ വലിയ സ്വീകരണമൊക്കെ കൊടുത്തു. പക്ഷേ ഞങ്ങൾ ഓർമ്മയ്ക്ക് ഞങ്ങൾ ഇവിടെ എന്ത് തരണം എന്ന് ചോദിച്ചപ്പോൾ ഇവിടുത്തെ ഭരണാധികാരി പറഞ്ഞു, നിങ്ങളുടെ വള്ളം ഞങ്ങൾക്ക് തരാമോ എന്ന് ചോദിച്ചപ്പോഴാണ് ഈ വള്ളം ഇവിടെ വെക്കാൻ. എന്തൊരു കാര്യമായാലും ഈ നിമിഷവും കടന്നു പോകുമെന്ന് പറഞ്ഞ പോലെ നമ്മൾ എന്ത് ദുരന്തം വന്നാലും ആ ദുരന്തം കഴിഞ്ഞ് അതിൻ്റെ ആകുലതകളും വ്യസനങ്ങളും കഴിഞ്ഞ് നമ്മളെല്ലാം മറക്കലാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. ഈ തോണി എന്ന് പറഞ്ഞാൽ കോഴഞ്ചേരി ഹൈസ്കൂളിൻ്റെ വലിയൊരു മനസ്സിൻ്റെ പ്രതീകമാണ്. ഇവിടെ സാധാരണ വ്യത്യസ്തമായിട്ട് തോണി ആറന്മുള പ്രദേശത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടപ്പോൾ രഞ്ജു ടീച്ചറാണ് ഇങ്ങനെ ഒരു ആശയം, വലിയൊരു ആശയമായിട്ട് വന്നത്. ഇവിടുത്തെ അധ്യാപകരും രക്ഷിതാക്കളും ആ ആശയത്തെ ഹൃദയത്തോടെ ഏറ്റി എടുത്തതിൻ്റെ ഫലമായിട്ടാണ് തോണി മത്സ്യത്തൊഴിലാളികളുടെ ആദരസൂചകമായിട്ട് ഇവിടെ പ്രതീക്ഷിച്ചത്. ഈ പ്രളയത്തിനൊക്കെ ശേഷം ഞങ്ങളിങ്ങനെ ഒരു ദിവസം പാസ് ചെയ്ത് വരുമ്പം ഈ ഒരു കേടായ വള്ളം അവിടെ കിടക്കുന്നത് കണ്ടു. അപ്പോൾ അതെന്താണ് അത് അവിടെ ഇട്ടതെന്ന് ചോദിച്ചപ്പോഴാണ് കംപ്ലൈൻ്റ് ആയിട്ട് അവർ ഉപേക്ഷിച്ചിട്ട് പോയ വള്ളമാണ്. അപ്പോൾ ഒരു ദുരിതത്തിൽ എല്ലാവരെയും രക്ഷിച്ച വള്ളം അങ്ങനെ റോഡ് സൈഡിൽ കിടക്കുന്നത് കണ്ടപ്പോൾ വല്ലാതെ വിഷമം തോന്നി. അപ്പോൾ അതിങ്ങനെ സ്കൂളിൽ വന്ന് സഹപ്രവർത്തകരോടൊക്കെ ആലോചിച്ചപ്പോൾ ആ വള്ളം ഏറ്റെടുത്ത് സംരക്ഷിച്ചാൽ എന്താണ് എന്നൊരു ചിന്ത വന്നു. അതിന്റെ ഭാഗമായിട്ട് അത് ആരുടെ വള്ളമാണെന്ന് തിരക്കുകയും അങ്ങനെ അത് വാടിയിലെ ക്ലീറ്റസ് സെബാസ്റ്റ്യൻ എന്ന ആളുടെ വള്ളമാണെന്ന് അറിയുകയും ചെയ്തു. കൊല്ലംവാടി അവിടുത്തെ മത്സ്യത്തൊഴിലാളികളാണ് ആദ്യമായിട്ട് രക്ഷാപ്രവർത്തനത്തിന് കോഴഞ്ചേരിയിലേക്ക് വന്നത്. അപ്പോൾ അവരോട് സമീപിച്ചപ്പോൾ അന്നത്തെ ഫിഷറീസ് മന്ത്രിയായ നമ്മുടെ മേഴ്സിക്കുട്ടിയമ്മ വളരെ സന്തോഷത്തോടെ അവിടുത്തെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിനോട് ചോദിച്ചിട്ട് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത മറ്റൊരു വള്ളം നമുക്ക് സമ്മാനിക്കുകയായിരുന്നു. അങ്ങനെ
അപ്പൊ ടീച്ചർ കണ്ട വള്ളമല്ല, അല്ല, മറ്റൊരു വെള്ളം, മറ്റൊരു വെള്ളം അതും കേടായത് തന്നെയാണ് നമുക്ക് അവിടുന്ന് അവർ എത്തിച്ചു തരുമായിരുന്നു. ഇവിടുത്തെ സ്ട്രക്ചർ ആർക്കും അറിയത്തില്ലായിരുന്നു. എവിടാണ് കിണർ, എവിടാണ് മതിൽ, ഒന്നും അറിയത്തില്ല. അവർ ചെല്ലുന്നതിലും ഇട്ടിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വള്ളം ഡാമേജ് ആയത്. അവർക്ക് വഴിയ റോഡ് ഏതാ മതിൽ ഏതാന്ന് അറിയാൻ വയ്യാത്ത ഒരു ഇതായിപ്പോയി. അതുകൊണ്ടാണ് ഈ വള്ളം ഡാമേജ് ആയത്. അടുത്ത തലമുറ ഇത് മനസ്സിലാക്കണം. കോഴഞ്ചേരി ടൗണിലെ ജനങ്ങളെ എല്ലാവരും രക്ഷിച്ചു. അതിനകത്ത് പാവങ്ങളെന്നോ പണക്കാരെന്നോ ഒന്നുമില്ലായിരുന്നു. എല്ലാവരും ഒരുപോലെ ഇതിൽ പങ്കാളികളാകുകയും രക്ഷിക്കപ്പെട്ട ഒരു വള്ളമാണ് ഈ വള്ളവുമായി വന്ന ആ മത്സ്യത്തൊഴിലാളികളെ കോഴഞ്ചേരിക്ക് ഒരിക്കലും മറക്കാനൊക്കത്തില്ല. അവരൊന്നും പ്രതീക്ഷിക്കാതെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി വന്നവരാണ്. അപ്പോൾ അവർക്ക് ആ വള്ളം അങ്ങനെ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു വിഷമമുണ്ട്. പക്ഷേ ഇത് വരും തലമുറ അറിയണമെന്നുള്ള, കാരണം സ്കൂളാവുമ്പോൾ തലമുറകൾ കടന്നു പോകുന്നതാണ്. അപ്പോൾ തീർച്ചയായും അങ്ങനെയാണ് ഞങ്ങളത് അവിടെ രേഖപ്പെടുത്തി വെച്ചത്. രക്ഷാപ്രവർത്തനത്തിൽ ഏറ്റവും മുമ്പിൽ നിന്ന മത്സ്യത്തൊഴിലാളികളെ കേരളത്തിൻ്റെ ദൈവങ്ങൾ നമ്മൾ വിശേഷിപ്പിക്കുമ്പോൾ അവരെക്കുറിച്ച് നാളത്തെ തലമുറ അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയത്. ഇവരുടെ മനസ്സ് നമ്മൾ കേരളം ഒരിക്കലും മറക്കില്ല. മത്സ്യത്തൊഴിലാളികളുടെ മനസ്സ് അവർ സ്വമേധയാ തയ്യാറായി ഇറങ്ങി വരികയായിരുന്നു. 100% സ്വമേധയായി. അവിടെ എന്തോ കൊല്ലത്ത് സംസാരിച്ചപ്പോൾ തന്നെ 100% സ്വമേധയായി വന്നു. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം 3 ദിവസം അവർ ആഹാരം കഴിച്ചിട്ടില്ലെന്നുള്ളത്. 2 ദിവസം പട്ടിണിയായിരുന്നു അവർ. അത് കാണുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ വിഷയം. കുടിക്കാൻ വെള്ളമില്ല അവർക്ക്. വെള്ളം കുപ്പിയിലോ കൊണ്ട് കൊടുത്തിട്ട് അവർ കുടിച്ചിട്ടും അവർക്ക് ക്ഷീണമില്ല. അതാണ് ഏറ്റവും ഭയങ്കര. അവർ ടയേർഡാകുന്നില്ല. അവർക്ക് പിന്നെ ജനങ്ങളിങ്ങനെ വള്ളം ഇങ്ങനെ പോകുമ്പം വാവിട്ട് കരയുകയാണ് വീടുകളിൽ നിന്ന് ജനലിൽ കൂടെ. അവർ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്നു. പക്ഷെ അവർക്ക് വെള്ളം ആഹാരം പോലും ഇല്ലാതാണ് അവർ നമ്മളോട് സഹകരിച്ചത്. അത് വലിയൊരു അത്ഭുതമാണ് ഞാൻ നോക്കിയത്. ദൈവദൂതന്മാരെ പോലെ വന്ന് ഈ കോഴഞ്ചേരിയെ പ്രദേശങ്ങളിലെ എല്ലാ ജനങ്ങളെ രക്ഷിക്കാന്ന് പറഞ്ഞത്. ഈ പ്രളയത്തിന് ശേഷം ഇതിൻ്റെ റെക്കോർഡുകളൊക്കെ സൂക്ഷിക്കുന്നത് പല തരത്തിലായിരിക്കാം, അറിയില്ല. പക്ഷേ നമ്മളന്ന് കണ്ടത് അതൊന്നും ആ സമയത്ത് സൂക്ഷിക്കാൻ പറ്റില്ല. ആ സമയത്ത് മറ്റൊരു തിരക്കിലാണ് നമ്മൾ. അതിനുശേഷം ഈ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടോ എല്ലാം കണക്കുകളൊക്കെ കുട്ടികളെ കൊണ്ട് ശേഖരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും? അങ്ങനെയല്ല. ഈ ആ പ്രളയത്തിന്റെ സമയത്ത് ഇറങ്ങിയ പത്രങ്ങളെല്ലാം ഞങ്ങൾ കളക്ട് ചെയ്തിരുന്നു. ഞാനത് കളക്ട് ചെയ്ത് സ്കൂളിൽ ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ച് ഇപ്പോഴും അതൊരു ലാമിനേറ്റ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ആ സമയത്ത് എല്ലാ പത്രങ്ങളും, അതായത് 15-ാം തീയതി മുതൽ ഒരു 20-ാം തീയതി വരെയുള്ള എല്ലാ പത്രങ്ങളിലും, കുട്ടികളൊക്കെ അന്നൊക്കെ ക്യാമ്പുകളിലാണ്. എൻ്റെ സ്കൂളിൽ 22ഓളം കുടുംബങ്ങൾ ക്യാമ്പുകളിലായിരുന്നു. അപ്പോൾ ആ കുട്ടികളൊക്കെ പിന്നീട് ആ പത്രങ്ങളൊക്കെ കണ്ടിട്ടാണ് അവർ ക്യാമ്പിലായിരുന്ന സമയത്തെ വിവരങ്ങളും ഒക്കെ അറിഞ്ഞത്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ആ സമയത്തുണ്ടായിരുന്നു. അത് ഞങ്ങൾ ഇപ്പോഴും ലാമിനേറ്റ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട് ആ പത്രങ്ങളൊക്കെ. തീർച്ചയായും അതാണ് ഏറ്റവും വലിയ രേഖ എന്ന് തന്നെ വിചാരിക്കുന്നത്. പിന്നെ സ്കൂളിൽ വെള്ളം എത്രത്തോളം ഹൈറ്റിലാണ് പൊങ്ങിയത് ആ ഹൈറ്റിലാണ് ഈ വള്ളം വെച്ചിരിക്കുന്നത്. ടെൻഷൻ ഫുൾ സ്റ്റോപ്പ്, സെലിബ്രേഷൻ നോൺ സ്റ്റോപ്പ്. ഫാന്റസി പാർക്ക് മലമ്പുഴ പാലക്കാട്. അടുക്കള ടോപ്പാക്കാൻ ടോപ്പ് ലൈൻ. Topline Kitchenware, the cooking specialist.